നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നോക്കാം എങ്ങനെയാണ് ഐഫോണിൽ റിംഗ് ടൂൺ സെറ്റ് ചെയ്യുക. അതായത് ലാപ്ടോപ്പിൻ്റെയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെയോ ഉപയോഗമില്ലാണ്ട് എങ്ങനെയാണ് സിമ്പിളൊരു വഴിയിൽ ഐഫോണിൽ റിംഗ് ടൂൺ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായി നമുക്കൊരു ആപ്ലിക്കേഷൻ ഇവിടെ ആവശ്യമുണ്ട്. അതിന് ആപ്പ് സ്റ്റോറിൽ നമ്മൾ പോകുന്നു. ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ആ ആപ്ലിക്കേഷൻ്റെ പേരാണ് ഗാരേജ് ബാൻഡ് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ആ ആപ്ലിക്കേഷൻ കിട്ടും. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിടുക. ഫ്രീ ആപ്ലിക്കേഷനാണ്, നമുക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നൊരു ആപ്ലിക്കേഷനാണ്. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മളെ സഫാരി ത്രൂ നമ്മളെ ഇഷ്ടപ്പെട്ടൊരു റിംഗ് ടോൺ നമുക്ക് സെലക്ട് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. ഞാനിവിടെ കോവിലിൽ പുലർവേളയിൽ ആ റിംഗ് ടോണാണ് സെലക്ട് ചെയ്യുന്നത്. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു. ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൗൺലോഡ് ചെയ്യുന്നുണ്ടോ, നമുക്ക് ഡൗൺലോഡ് ഫോർ ഐഫോൺ കൊടുക്കുന്നു. അപ്പോൾ ഡൗൺലോഡ് കാണുന്നു. അതിവിടെ നമുക്ക് ചെക്ക് ചെയ്തറിയാം. ഇവിടെ ഡൗൺലോഡ് ലിസ്റ്റിൽ നമ്മളെ ഡൗൺലോഡ് ആയിട്ടുണ്ടാവും. അത് നേരെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഫയൽസിൽ വന്ന് കിടക്കുന്നുണ്ടാവും. ഫയൽസിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഡൗൺലോഡ്സിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് മിനിമൈസ് ചെയ്താൽ. ഇനി നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ആ ഗാരേജ് ബാൻഡ് എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. അതിൽ പ്ലസ് കൊടുക്കുന്നു, ആഡ്. അതിലൊരുപാട് ഇൻസ്ട്രുമെൻസിൻ്റെ കാണാം. ഇതിൽ നമുക്കിപ്പോൾ ആവശ്യമുള്ളത് റെക്കോർഡിംഗ് ആണ്, ഓഡിയോ റെക്കോർഡ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിന് ശേഷം നമ്മളിതിൽ ഈ ബട്ടണിൽ ഇവിടുത്തെ ഇത് പ്രസ് ചെയ്യുന്നു. പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇത് പ്രസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് റിംഗ് ടൂൺസ് എല്ലാം കാണാം. അവിടെ ഡിഫോൾട്ടായിട്ടുള്ള കുറേ ടൂൺസ് കാണാം. നമ്മൾ ഫയൽസ് സെലക്ട് ചെയ്ത് ബ്രൗസ് ഐറ്റം ഫ്രം ഫയൽ ആപ്പ് കൊടുക്കുന്നു. അതിൽ നമ്മൾ കോവിൽ പുലർവേളി നമ്മൾ ഫയൽ സെലക്ട് ചെയ്തതിന് ശേഷം അതിനെ നമ്മൾ ലോങ് പ്രസ് ചെയ്ത് ഇവിടേക്ക് ഡ്രാഗ് ചെയ്തിടണം. ഇപ്പോൾ നമ്മുടെ പാട്ട് ഇതിവിടെ കയറിയിരിക്കണം, റിംഗ് ടൂൺ ഇതിൽ കയറി. പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കേൾക്കാം. ഓക്കെ, ഫൈൻ. അതിനുശേഷം നമ്മൾ ഇവിടെ ഇത് പ്രസ് ചെയ്ത് മൈ സോങ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായി സേവ് ആയിടും. കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റിംഗ് അത് നമുക്കിപ്പോൾ കൺവേർട്ടായിരിക്കുന്നു. 3 MB ഒരു ഫയലായിട്ട് കൺവേർട്ടായിരിക്കുന്നു. ഈ കൺവേർട്ട് ചെയ്തതിന് നമ്മൾ ഇതിനെ ലോങ് പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഷെയർ എന്ന ഓപ്ഷൻ കാണാം. ഷെയർ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണും, സോങ് റിംഗ് ടൂൺ പ്രൊജക്റ്റ്. അതിൽ നമ്മൾ റിംഗ് ടൂണിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ നെയിം ഓഫ് ദി സോങ് റിംഗ് ടൂൺ കൊടുത്തിട്ടുണ്ടാവും. അതിൽ നമ്മൾ ഇതിൻ്റെ പേര് കോവിലിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ എക്സ്പോർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ദിസ് റിംഗ് ടൂൺസ് ഓൾ. ഓക്കെ, എക്സ്പോർട്ടിങ് ആസ് റിംഗ് ടൂൺ കാണാം. റിംഗ് ടൂൺ ഇസ് എക്സ്പോർട്ടഡ് സക്സസ്ഫുള്ളി. ഓക്കെ.